ഹായ് ഫ്രണ്ട്സ്, ഏക യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചീവീടിനെയാണ് സിക്കാഡ എന്ന് വിളിക്കുന്നത്. ചീവീടിനെ കണ്ടിട്ടില്ലാത്തവർ പോലും അതിന്റെ ശബ്ദം കേട്ടിരിക്കും. പ്രകമ്പനം കൊള്ളുന്ന ഒരുതരം പരുക്കൻ ശബ്ദമാണ് ചീവീടുകൾക്കുള്ളത്. ആൺ ചീവീടുകളാണ് ശബ്ദമുണ്ടാക്കുന്നത്. ചിറകുകൾ തമ്മിൽ ഉരസുമ്പോൾ ഉണ്ടാകുന്നതാണ് ഈ ശബ്ദം. ഒരൊറ്റ ചീവീട് ശബ്ദമുണ്ടാക്കിയാൽ പോലും അത് ഒന്നിലധികം ജീവികളുടേതായി നമുക്ക് തോന്നും. നേർത്ത ശബ്ദത്തിൽ തുടങ്ങി ഉച്ചത്തിലാകും ഈ ശബ്ദം. പെട്ടെന്ന് ശബ്ദം നിർത്താനും ഇവയ്ക്ക് സാധിക്കും. ശരീരത്തേക്കാൾ നീളമുള്ളതാണ് ചീവീടുകളുടെ ചിറകുകൾ. ഇരുളിൽ മറഞ്ഞിരിക്കാനാണ് ചീവീടുകൾക്ക് കൂടുതൽ താല്പര്യം. കുറ്റിച്ചെടികൾക്കിടയിലും മരങ്ങളിലുമെല്ലാം ഇവയെ കാണാൻ സാധിക്കും. ഏകദേശം 2 മുതൽ 4 സെന്റിമീറ്റർ വരെയാണ് ഇവയ്ക്ക് നീളമുണ്ടാവുക. ചീവീടുകൾ മനുഷ്യന് ചെറിയ രീതിയിൽ ഉപദ്രവം ഉണ്ടാക്കുന്നുണ്ടെന്ന് ചില ഗവേഷകർ പറയുന്നു. വയലുകളിൽ താമസിക്കുന്ന ഇവ വിളകൾ നശിപ്പിക്കാറുണ്ട്. വീടുകളിലും മറ്റും കയറിക്കൂടുന്നവ തുണിത്തരങ്ങളും കടലാസുകളും നശിപ്പിക്കാറുണ്ട്. മിക്ക ചീവീടുകൾക്കും മരത്തൊലിയുടെ നിറമായിരിക്കും. അതിനാൽ ഇവയെ പെട്ടെന്ന് കണ്ടെത്താനും ബുദ്ധിമുട്ടാണ്. ചീവീടുകൾ ഇല്ലാത്തതിനാലാണ് നിശബ്ദതയുടെ താഴ്വര എന്ന അർത്ഥത്തിൽ സൈലന്റ് വാലിക്ക് ആ പേര് ലഭിച്ചത് എന്ന് പറയപ്പെടുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.